ഹായ് ഗൈസ്, ഞങ്ങളിന്ന് പോകുന്നത് പുന്നയാർ വാട്ടർഫോൾസിലേക്കാണ്. ഞങ്ങൾ 3 പേര്, ആഷ്ലി ചേട്ടി, പ്രദീപ് ചേട്ടി, പിന്നെ ഞങ്ങൾ 3 പേര് കൂടി ഇന്ന് പോയി നോക്കുവാണ്. ഇതുവരെ പോയിട്ടില്ല. കുറച്ച് നെറ്റിൽ യൂട്യൂബിലൊക്കെ അവിടെ ഇവിടെ 1-2 വീഡിയോയും ഫോട്ടോയൊക്കെ കണ്ട് പോയി നോക്കണതാണ്. എന്താ അവസ്ഥ എന്നുള്ള അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയാം. അപ്പോൾ ഗൈസ്, നമുക്കിത് റൈറ്റ് സൈഡിലേക്കാണെന്ന് ഈ വഴി കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് വണ്ടി അവിടെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് തിരിച്ചിതിൽ വരാം. അപ്പോൾ ഗൈസ്, വീണ്ടും നമ്മളത് വലിയൊരിറക്കം. എങ്ങനെയുണ്ട് പ്രദീപടി? അടിപൊളി. കാലത്തുനിന്ന് ഫുഡ് റെസ്റ്റ് ചെയ്ത് വന്നാൽ കേട്ടോ. എനിക്ക് ചുമക്കാൻ പറ്റൊന്നുമില്ല, നിനക്കേ വെള്ളം തരില്ല. കൊക്കക്കോള എടുത്തില്ലേ? ഞാനല്ലേ നിന്നോട് വെള്ളത്തിന് കണക്ക് പറഞ്ഞത്. അവന് കൊടുക്കണ്ട. വേണ്ട. വെള്ളം അടുത്ത്
വീണ്ടും നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് guys. അതെ, നടന്ന് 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 നമ്മളിത് കുറച്ചും കൂടി അങ്ങ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും തൊട്ടടുത്തേക്ക് എത്തുന്നതാണ്. ഇവിടെ തന്നെ നല്ല സൗണ്ടും നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. കയറിക്കണ്ടല്ലേ? ഇവിടെ നന്നായിട്ട് വെള്ളം നേരത്തേക്ക് കയറിക്കുന്നു. അവിടെയാണോ? എവിടെ? ഇവിടെ ഇറങ്ങാം. പക്ഷെ ഇവിടെ വഴുക്കല തെന്നലാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകും. ഇവിടെ തെന്നലാണ്. എങ്ങനെ അലച്ചോട്ട് ഉരുണ്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് പുന്നയാർ വാട്ടർഫോൾസിൻ്റെ ഏറ്റവും അടുത്തുനിന്നുള്ള ദൃശ്യം. നന്നായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. അടുത്തേക്ക് വരെ വെള്ളം തെറിക്കുന്നുണ്ട്. കേട്ടോ, നല്ല ഹൈറ്റിലാണ് മുകളിൽ നിന്ന് വെള്ളം വീഴുന്നത്. അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടം കേട്ടോ അത്. അപ്പോൾ ഗൈസ്, നമ്മൾ പുന്നയാർ വാട്ടർഫോൾസും കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അധികം ആരും അറിയപ്പെടാത്തൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വരണമെന്ന് തോന്നണം ഇവിടെ.